ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും അടിപൊളി വെൽക്കം. ഇന്ന് വന്നിട്ട് ഞാനൊരു കുഞ്ഞ് റെമഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു ഹോം റെമഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ബെക്കിയുടെ അമ്മ ട്രൈ ചെയ്ത് അതൊരു സക്സസ് ആയ ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും തമ്മിൽ കണ്ടപ്പോഴും ടൈറ്റിൽ കണ്ടപ്പോഴും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണ് ഒരു ഹോം റെമഡി. ഈ ഒരു ഇല എന്നൊക്കെ പറയുന്നില്ലേ, ഉണങ്ങി കാഞ്ഞ ഇലയാണ്. ഇത് ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്ന ഇലയാണ്. ഈ ഒരു സീസൺ അല്ലെങ്കിൽ ഏതൊരു സീസൺ ആയാലും നമ്മളിൽ ഇപ്പം ഒരുപാട് പേർക്ക് ഈ കഫക്കെട്ട്, അങ്ങനെ കോൾഡ്, അല്ലെങ്കിൽ നമുക്ക് ചെസ്റ്റിൽ കഫം ഉണ്ടാവും, അല്ലെങ്കിൽ ഫേസിൽ കഫം ഉണ്ടാവും. നമുക്കത് എന്താ പറയുക, നമ്മൾ അലോപ്പത്തി കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടെമ്പററി ആയിട്ട് നമുക്ക് റിലീഫ് കിട്ടും. ആൻഡ് അതേ തന്നെ എന്താ പറയുക, നമുക്ക് ഈ കഫത്തിൻ്റെ മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ, ഈ സിറപ്പ് ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഉറക്കവും വരും. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ ഒരു ടെമ്പററി റെമഡി അല്ലേ. നമ്മളിപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 5 ഡേയ്സിന് ഒരു കോഴ്സ് വരും. അത് കഴിച്ചു കഴിഞ്ഞാൽ ഓക്കെ ഒരു ആശ്വാസം വരും, പിന്നെ തിരിച്ചു തുടങ്ങും. അപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു ഇത് വന്നിട്ട് ഇതിൻ്റെ പേര് ട്രീ ജാസ്മിൻ എന്നാണ്. എല്ലാവർക്കും ട്രീ ജാസ്മിൻ എന്നാണ്. ഇപ്പോൾ മരമുല്ല എന്ന് പറയും മലയാളത്തിൽ. അപ്പോൾ നിങ്ങൾ ട്രീ ജാസ്മിൻ എന്ന് ഗൂഗിൾ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ളൊരു മലയാളം പേര് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഇല. ഞാൻ ഇതിൻ്റെ ഇല വന്നിട്ട് പിക്കായിട്ട് ഞാൻ ഇവിടെ ഇടാം. അപ്പം ഞാനത് വന്നിട്ട് ഉച്ചയ്ക്ക് ഇന്ന് ഇഷ സെൻറ്ററിൽ കോയമ്പത്തൂർ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അപ്പോൾ കണ്ടപ്പോൾ ഇതൊരു വീഡിയോ ആക്കിക്കൂടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. ഇതിൻ്റെ ഇല വന്നിട്ട് നല്ല കയ്പിൻ്റെ മണം. എനിക്ക് മറ്റേ മൈലാഞ്ചിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു മണം, ഒരു കയ്പിൻ്റെ ഒക്കെ ഒരു മണമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇല വന്നിട്ട് ഒരു 5 ഇല നമ്മൾ നോർമലായിട്ട് ചായ കുടിക്കില്ല. അപ്പോൾ രാവിലെ വൈകിട്ട് ചായ കുടിക്കുമല്ലോ, ശീലമുള്ളവരില്ലാത്തവർ വോട്ടെവർ. ഈ ഒരു 5 ഇല ഇട്ടിട്ട് നല്ലോണം ആ വെള്ളത്തിൽ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചായൻ്റെ ക്വാണ്ടിറ്റിയിൽ ഒരു 100 ml 150 ml നമ്മൾ കുടിക്കുമല്ലോ. അപ്പോൾ അതേപോലെ കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ, ഇപ്പം ഇത്ര ദിവസം എന്നൊരു കണക്കല്ല. ഇത് സ്ലോ ആയിട്ടേ മാറുള്ളൂ. നമ്മളെ കഫം കെട്ടി നിൽക്കുന്നതൊക്കെ മറ്റേ കൺജഷൻ വരുന്ന ആ ഒരു സ്റ്റേജ് വരയ്ക്കും അവർ. ചിലവർക്ക് കോൾഡ് വന്നു കഴിഞ്ഞാൽ വെള്ളം മാത്രം വരും, എനിക്കങ്ങനെ വരലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ കഫം വന്നിട്ട് ചെസ്റ്റിലോ അല്ലെങ്കിൽ ഫേസിലോ അങ്ങനെ ഫുള്ള് കൺജഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇല വന്നിട്ട് 5 ഇല വെള്ളത്തിലിട്ട് നല്ലോണം നമ്മൾ ചായ വെക്കുന്ന മാതിരി നല്ലോണം തിളപ്പിച്ചിട്ട് ആ വെള്ളം ഡെയിലി രാവിലെയും വൈകിട്ടും കുടിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും റിലീഫ് കിട്ടും. കഫം മൊത്തം ഇളകി വരും. ആൻഡ് വീസിങ്, ബെക്കിയുടെ അമ്മയ്ക്ക് വന്നിട്ട് നല്ല വീസിങ്, വർഷങ്ങളോളം ഉള്ളൊരു വീസിങ് ആണ്. ആൻഡ് ഇത് കുടിക്കുമ്പോൾ, ആ വീസിങ് വരുന്ന സമയത്ത് കുടിക്കുമ്പോൾ പുള്ളിക്ക് അമ്മയ്ക്ക് നല്ല കൺട്രോൾ കിട്ടും. ആ ഒരു ശ്വാസം മുട്ടലായാലും കഫമൊക്കെ ഒരുപാടുണ്ടെങ്കിൽ വീസിങ് ഒക്കെ വരുള്ളൂ. അപ്പോൾ നല്ലൊരു കൺട്രോൾ കിട്ടും. ആൻഡ് ഇതിൻ്റെ കണ്ടോ, പൂവൊക്കെ വാടിപ്പോയി. ഞാൻ മാക്സിമം ശ്രമിച്ചു ഇതിനെയൊക്കെ വൃത്തിക്ക് കൊണ്ടുവന്ന് കാണിക്കാൻ. ഞാനിതിൽ എന്താ പോയി വെള്ളം കാച്ചി കാണിക്കാത്ത പറഞ്ഞപ്പോൾ ഇവിടെ ഞാനൊരു ഹോട്ടൽ റൂമിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്കും ബെക്കിക്കും ആ പ്രശ്നം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ അവരെ കെറ്റിൽ നമ്മളത് ചെയ്യുന്ന മോശമല്ലേ, ഇനി കയ്പ് മണക്കും. പിന്നെ ഇൻ ഫ്യൂച്ചറിൽ അത് എന്തെങ്കിലും ചെയ്യും. അവർ ചായ ഇഞ്ഞ ആൾക്കാർ വരുമ്പോൾ യൂസ് ചെയ്യുമ്പോൾ അത് ഇതാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം തിളപ്പിച്ച് കാണിക്കാത്തത്. ആൻഡ് ഇത് 5 ഇല കേട്ടോ. 5 ഇല ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് ഡെയിലി രാവിലെ വൈകിട്ട്, നിങ്ങൾ അതിനൊരു ടൈമിങ്ങോ അങ്ങനെയൊന്നുമില്ല, ചായ കുടിക്കുന്ന ഒരു സമയം, അങ്ങനെ ദിവസവും 2 നേരം കുടിച്ചെങ്കിൽ തന്നെ നിങ്ങളെ ചെസ്റ്റിലുള്ള കഫം മൊത്തം ഇളകുകയും ചെയ്യും. വീസിങ് ഉള്ളവർക്കായാലും അത് നല്ലൊരു ആശ്വാസമാണ്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട വീഡിയോ ആണ്. അപ്പോൾ വേറൊന്നല്ല, ഡെഫിനറ്റായിട്ടും ഇത് അത്ര യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ്, ചുമ്മാ അതല്ല. ഇത് നോക്കി ഇപ്പോൾ ബെക്കിയുടെ അമ്മ 3 ഇയേഴ്സ് മുന്നേ ചെയ്യാൻ തുടങ്ങിയതാണ്. അമ്മയ്ക്ക് വന്നിട്ട് 10-30 വർഷത്തോളം ഉണ്ട് വീസിങ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിക്കാം, ആ അമ്മയ്ക്ക് തന്നെ അത്രയും നല്ല
ഒരു ആശ്വാസം കിട്ടുക എന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ഈസിയാണ്. സോ അത്രയേ ഉള്ളൂ. മറ്റൊരു വ്ളോഗുമായി വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ. ആൻഡ് ഡെഫിനറ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടാവും, കണ്ടല്ലോ അല്ലേ. ബൈ.